പിടിപെട്ട് പ്രൊഫസർ വന്നിരിക്കുന്നു. എഡ്വേർഡ് ലിവിങ്സ്റ്റൺ. എന്ത് ലിവിങ്സ്റ്റൺ? എഡ്വേർഡ് ലിവിങ്സ്റ്റൺ. ഈ ഹോളിവുഡ് സിനിമകളിലെ ആക്ഷൻ ഹീറോയുടെ പേര് പോലും ഉണ്ടല്ലോ സർ. എന്റെ പെർമിഷൻ ഇല്ലാതെ ഒറ്റ ഒരുത്തൻ എന്റെ ക്ലാസ്സിൽ നിന്ന് പുറത്തു പോവില്ല. രാവിലെ ഇറങ്ങുമല്ലയോ? ക്ലാസ്സിൽ കൂടാ. കുരിശുകൾ നന്നായിട്ട് ഇങ്ങോട്ടാണല്ലോ കെട്ടിയെടുക്കുന്നത്. എന്റെ ക്ലാസ്സിൽ നിങ്ങൾ പഠിക്കും, പഠിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ പഠിപ്പിക്കും. എന്റെ ക്യാമ്പസിൽ കയറി എന്റെ കുട്ടികൾ ആരെങ്കിലും തട്ടിയാൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാനുള്ള ഷണ്ടത്വമൊന്നും എനിക്കില്ല. യഥാർത്ഥത്തിൽ ജയിച്ചവരാണോ? നേടിയെന്ന് നമ്മൾ കരുതുന്നവർ സത്യത്തിൽ എന്താണ് നേടിയത്? നഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത് നിന്നിലേക്ക് തിരിച്ചു വരില്ല എന്ന് നീ കരുതുന്നുണ്ടോ? സ്വർണം കൊണ്ട് പള്ളി പണിയുന്നവനല്ല, ഒരു മനുഷ്യ ജീവനെയെങ്കിലും ദുരിതങ്ങളിൽ നിന്നും കരകയറ്റാൻ കഴിയുന്നവനാണ് സ്വർഗരാജ്യത്തിന്റെ അവകാശിയാവും. ജയിച്ചെന്ന് നമ്മൾ കരുതുന്നവർ യഥാർത്ഥത്തിൽ ജയിച്ചവരാണ്. ആ കരയിലാരാന്ന് നോക്കി. നിങ്ങക്ക് മനസ്സിലായില്ലേ? വലത്ത് നിന്ന് ആദ്യം ഭരതൻ, തൊട്ടടുത്ത് നിൽക്കുന്നത് കുഞ്ഞനൻ, ജീപ്പിന്റെ മേളിൽ കയറിയിരിക്കുന്നത് കുറുപ്പ്, തൊട്ടപ്പുറത്ത് ചാടി നിൽക്കുന്നത് ഹൈദ്രു. 4 കുട്ടിക്കണ്ടനാണ് മംഗലശ്ശേരി നീലകണ്ഠന്റെ പട്ടാളം. സിംഹമല്ല ധർമ്മ, സിംഹം മടിയന. എനിക്കിഷ്ടം പുലിയ. കാട്ടിലെ രാജാവ് സിംഹം അന്വേഷിക്കുന്നവരാണ്. പുലി വെറും പ്രജ. Ty moja caryca, co pól Mary Wanna, mnie zadzierała.